വീടിൻ്റെ ടെറസിൽ പ്രതീക്ഷിക്കാതെ വന്ന അതിഥി. വൈഫ് വിളിച്ചപ്പോൾ ഒന്ന് പോയി നോക്കിയതാണ്. നോക്കുമ്പോഴാണ് നല്ല ഭംഗിയുള്ളൊരു ലവ് ബേർഡ്സ് അടുത്തെവിടെയോ വളർത്തുന്ന അവിടെ നിന്ന് പറന്നു വന്നതാണെന്ന് തോന്നുന്നു. ഞാൻ അറിയുന്ന നമ്പറിലൊക്കെ വിളിച്ചു നോക്കി. കാരണം ഒരെണ്ണം മാത്രമല്ലേ ഉള്ളൂ, അതിന് നമുക്ക് വളർത്താൻ പറ്റില്ല. അതിന് ഇണയില്ലെങ്കിൽ അത് ചത്തുപോകും. അപ്പോൾ അടുത്തൊരു വീട്ടിൽ വിളിച്ചപ്പോൾ അവിടെ നിന്നാണ് ഈ ബേഡ് പറന്നു വന്നത്. നമ്മൾ അവിടെ തന്നെ ഇതിന് തിരിച്ചു കൊടുത്തു. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിനെ കണ്ടപ്പോൾ എനിക്കും വളർത്തണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ഒരു ലവ് ബേർഡ്സിൻ്റെ കൂട് വാങ്ങാനുള്ള ഒരു പരിപാടിയിലാണ്. എന്ത് ഭംഗിയാണറിയോ, നമ്മുടെ കയ്യിലൊക്കെ വന്നിരിക്കുമ്പോൾ കാണാൻ ക്യൂട്ടായിട്ടുണ്ട്.